ഒരിക്കൽ ഒരു കൊച്ചു പെൺകുട്ടി അപൂർവമായിട്ടുള്ള രക്തസംബന്ധമായ അസുഖത്താൽ ആശുപത്രിയിലായിരുന്നു. ഉടൻ തന്നെ അവൾക്കൊരു രക്തദാതാവിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുവെങ്കിലും മാച്ചായൊരു ഡോണറെ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അവസാന ശ്രമമെന്ന നിലയിൽ അവളുടെ 6 വയസ്സുള്ള സഹോദരൻ്റെ രക്തം അവർ പരിശോധിച്ചു. എല്ലാവർക്കും ആശ്വാസമായി. അവൻ്റെ രക്തം അവൾക്ക് നൽകുവാൻ കഴിയുമായിരുന്നു. അങ്ങനെ അവൻ്റെ അമ്മയും ഡോക്ടറും ആ ഒരു കൊച്ചുകുട്ടിയുടെ അടുത്തിരിക്കുകയും സഹോദരി മരിക്കുവാതിരിക്കുവാൻ അവൻ്റെ രക്തം എങ്ങനെ നൽകണമെന്നും അവനെ പറഞ്ഞ് മനസ്സിലാക്കി. കുറച്ച് നിമിഷങ്ങൾ അവനൊന്നും മിണ്ടാതെ തന്നെ നിന്നു. എന്നിട്ട് അവൻ ചോദിച്ചു, അമ്മയ്ക്കതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയുമോ എന്ന്. അമ്മയോ ഡോക്ടറോ പ്രതീക്ഷിച്ച ഒരു പ്രതികരണമായിരുന്നില്ല അതെങ്കിലും അവരത് സമ്മതിച്ചു. അടുത്ത ദിവസം ഡോക്ടറുടെയും അമ്മയുടെയും മുന്നിലിരുന്നു കൊണ്ടവൻ പറഞ്ഞു, എൻ്റെ അനിയത്തിക്ക് എന്താണോ വേണ്ടത് അത് നൽകുവാൻ എനിക്ക് സമ്മതമാണ്. ഇത് കേട്ട ഡോക്ടർ ഉടൻ തന്നെ അവനെ ഒരു ബെഡിൽ കിടത്തുകയും രക്തം ശേഖരിക്കുവാനും തുടങ്ങി. ആ ചെറിയ കുട്ടിക്ക് അറിവില്ലായിരുന്നു എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന്. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ അടുത്തു തന്നെ അവൻ്റെ സഹോദരിയും കിടപ്പുണ്ടായിരുന്നു. അവൻ്റെ രക്തം അവളുടെ ശരീരത്തിലേക്ക് പോകുന്നതവൻ നോക്കിക്കിടന്നു. പതിയെ പതിയെ അവളുടെ ജീവൻ തിരിച്ചു വരുന്നതവൻ കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ട അമ്മയ്ക്കും ഒത്തിരിയധികം സന്തോഷമായി. അവനുടൻ തന്നെ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഡോക്ടർ, ഞാൻ മരിക്കുവാൻ ഇനിയും എത്ര സമയം ബാക്കിയുണ്ട്? ആ കൊച്ചുകുട്ടി വിചാരിച്ചത് അവനവൻ്റെ രക്തം നൽകുമ്പോൾ അവൻ്റെ സ്വന്തം ജീവനും കൂടിയാണ് നൽകുന്നത് എന്നാണ്. അതിനാലാണ് അവൻ ആലോചിക്കുവാൻ കുറച്ച് സമയമെടുത്തത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കൂ. നിങ്ങളെപ്പോഴാണ് മറ്റൊരാളെ അവസാനമായി സഹായിച്ചത്? എപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നിസ്വാർത്ഥനായത്? എപ്പോഴാണ് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ജീവിതം ജീവിച്ചത്? നമ്മളെപ്പോഴും നിസ്വാർത്ഥനായിരിക്കുക, ധൈര്യമുള്ളവനായിരിക്കുക, സ്നേഹമുള്ളവനും ദയയുള്ളവനുമായിരിക്കുക. This is On Voice. Thanks for watching.